ഇന്ത്യ ചൈന ബന്ധം കൂടുതൽ വഷളാകുന്നുവെന്ന് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. നിയന്ത്രണ രേഖയിൽ സൈനികരെ വിന്യസിക്കരുതെന്ന ധാരണ ചൈന ലംഘിച്ചതായും വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. ഇന്ത്യ ചൈന ബന്ധം ഏറ്റവും മോശം അവസ്ഥയിലാണെന്ന് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കി. അതിർത്തിയിൽ നിരന്തരം ചൈന വാക്കുപാലിക്കാതിരിക്കുന്നതാണ് പ്രധാന പ്രശ്നമെന്നും വിദേശകാര്യമന്ത്രി ചൂണ്ടിക്കാട്ടി. മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസ് 2022 പാനൽ ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി. 45 വർഷമായി അതിർത്തിയിൽ സമാധാനം നിലനിന്നിരുന്നു. സന്തുലിതമായിരുന്നു ഇതുവരെ കാര്യങ്ങൾ. 1975 മുതൽ അതിർത്തിയിൽ സൈനികർക്ക് നേരെ ആക്രമണം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് സ്ഥിതി മാറിയതായും ചൈന ഇന്ത്യയുമായുള്ള ധാരണ തെറ്റിച്ചതായും മന്ത്രി വ്യക്തമാക്കി. നിയന്ത്രണ രേഖയിൽ ഒരു കാരണവശാലും സൈനികരെ വിന്യസിക്കരുതെന്നായിരുന്നു ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ധാരണ. ഇക്കാര്യം ചൈന ലംഘിച്ചതായും എസ് ജയശങ്കർ ചൂണ്ടിക്കാട്ടി. ചൈന ഉടമ്പടി ലംഘിക്കുമ്പോൾ പ്രതിസന്ധിയിലാകുന്നത് രാജ്യാന്തര സമൂഹമാണെന്നും വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. ഇന്തോ പസഫിക് മേഖലയിലും ഇന്ത്യ വെല്ലുവിളി നേരിടുകയാണെന്നും അതുകൊണ്ട് തന്നെ ചൈനയുമായുള്ള ബന്ധം ഏറ്റവും മോശം അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്നും എസ് ജയശങ്കർ പറഞ്ഞു. ഇന്റർനാഷണൽ ഡെസ്ക്, NTV.